Hi all, this is Angelit. Welcome to Study Table. Today we are going to see all the question answers and the activities of the chapter The Book of Nature. Okay. നമ്മൾ കാണുന്നത് The Book of Nature എന്ന പാഠത്തിലെ എല്ലാ ചോദ്യോത്തരങ്ങളും അതേപോലെ ആക്ടിവിറ്റീസും നമ്മളിന്ന് സോൾവ് ചെയ്യാൻ പോവാണ്. ഓക്കെ. ബുക്ക് ഓഫ് നേച്ചർ എന്ന ചാപ്റ്റർ നമുക്ക് ആരാ ഈ ചാപ്റ്റർ തന്നിരുന്നത്? നെഹ്റു അല്ലേ? നെഹ്റു അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി എഴുതിയ കത്തുകളിൽ ഒന്നാണെന്ത്? പ്രകൃതിയുടെ പുസ്തകം എന്നുള്ള നമ്മുടെ ഈ ചാപ്റ്റർ. ഓക്കെ. നിങ്ങളപ്പം ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇനി നോക്കണം അത് നിങ്ങൾ എഴുതിയത് എത്രത്തോളം ശരിയാണെന്ന്. ഓക്കെ. ദ ഫസ്റ്റ് വൺ, വാട്ട് ഈസ് ദ ഓത്തർ ട്രൈങ് ടു ടെൽ ഹിസ് ഡോട്ടർ? എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ മകളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ദ ഓത്തർ ഈസ് ട്രൈങ് ടു ടെൽ ഹിസ് ഡോട്ടർ അബൌട്ട് ഷോർട്ട് അക്കൗണ്ട്സ് ഓഫ് ദ സ്റ്റോറി ഓഫ് ദ എർത്ത്. അതായത് എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ മകളോട് ചെറിയ ഒരു കുഞ്ഞു വിവരണം, ഭൂമിയുടെ കഥയെക്കുറിച്ചൊരു കൊച്ചു വിവരണം കൊടുക്കാനാണ് ശ്രമിച്ചത്. നെഹ്റു സേസ് ദാറ്റ് ഹി കനോട്ട് ഹാവ് ടോക്സ് വിത്ത് ഹിസ് ഡോട്ടർ. വൈ? നെഹ്റു പറയുക അദ്ദേഹത്തിന്റെ മകളോട് സംസാരിക്കാൻ കഴിയത്തില്ല. എന്താണ് കാരണം? നെഹ്റു ഈസ് ഇൻ അലഹബാദ് ആൻഡ് ഹിസ് ഡോട്ടർ ഈസ് ഇൻ മുസോറി. Therefore, they cannot have talks with each other. കാരണം എന്താ? കാരണം നെഹ്റു അലഹബാദിലും അതേപോലെ മകൾ എവിടെയാ? മുസോറിയിലുമാണ് അല്ലേ. അതുകൊണ്ട് അവർക്ക് തമ്മിൽ സംസാരിക്കാൻ കഴിയത്തില്ല. നമ്മളിതെല്ലാം ഡിസ്കസ് ചെയ്തു ഇതിൻ്റെ ചാപ്റ്ററിൻ്റെ എക്സ്പ്ലനേഷൻ. ഓക്കെ. വൈ ഡിഡ് നെഹ്റു സേ ദാറ്റ് ഇന്ദിര വുഡ് റീഡ് അബൌട്ട് ദ എർത്ത് ഇൻ ഫാക്ട് ബുക്സ്? എന്തുകൊണ്ടാണ് നെഹ്റു പറഞ്ഞത് ഇന്ദിര തൻ്റെ മകള് ഭൂമിയെക്കുറിച്ച് വലിയ തടിച്ച പുസ്തകങ്ങൾ വായിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? വെൻ ഗ്രോസ് അപ്പ് ഇന്ദിര വുഡ് റീഡ് about the earth from geography textbooks. Moreover, she would know more about the earth from reference books like encyclopedia. അതായത് അവൾ വളർന്നു വലുതാകുമ്പോൾ അല്ലേ, സ്കൂളിലൊക്കെ നമ്മൾ എന്ത് പഠിക്കും? ജോഗ്രഫി പഠിക്കാറില്ലേ സോഷ്യൽ സയൻസിൽ. അപ്പോൾ എന്താ പറയുന്നത് നെഹ്റു? അവൾ എന്ത് ചെയ്യും? ഭൂമിയെക്കുറിച്ച് കൂടുതൽ എവിടെ നിന്ന് അറിയും? ജോഗ്രഫി ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ അറിയും. അതുമാത്രമല്ല, അവൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ അവൾക്ക് എന്ത് ചെയ്യാം? റെഫറൻസ് ബുക്ക്, എൻസൈക്ലോപീഡിയ പോലത്തെ ബുക്സ് വായിക്കുമ്പോൾ അവൾക്ക് ഭൂമിയെക്കുറിച്ച് കുറച്ചും കൂടി അറിയാൻ കഴിയും. ഓക്കെ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എൻസൈക്ലോപീഡിയ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഭൂമിയെക്കുറിച്ച് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റും. വാട്ട് ഡസ് നെഹ്റു മീൻ ബൈ റീഡിംഗ് ദ ബുക്ക് ഓഫ് നേച്ചർ? അതായത് പ്രകൃതിയുടെ പുസ്തകം വായിക്കുക എന്ന് പറയുന്നതിലൂടെ നെഹ്റു എന്താണ് അർത്ഥമാക്കുന്നത്? ബൈ റീഡിംഗ് ദ ബുക്ക് ഓഫ് നേച്ചർ, നെഹ്റു മീൻസ് ഒബ്സർവിംഗ് ആൻഡ് ട്രൈങ് ടു ഫൈൻഡ് ഔട്ട് ദ സീക്രട്ട് ബിഹൈൻഡ് എവറി ഒബ്ജക്റ്റ് ഓഫ് ദ നേച്ചർ. അദ്ദേഹം പറയുക പ്രകൃതിയെ നമ്മൾ വായിക്കണമെന്ന്. ഓക്കെ. പ്രകൃതിയുടെ പുസ്തകത്തെ നമ്മൾ വായിക്കണമെന്ന് എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും അതിൻ്റെ അർത്ഥം? ശരിക്കും പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പ്രകൃതി നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രകൃതിയിൽ കാണുന്ന ഓരോ വസ്തുവിൻ്റെ പുറകിലും അതിൻ്റെ പിന്നിൽ എന്ത് കാണും? ഓരോ സീക്രട്ട് കാണും, ഒരു രഹസ്യം കാണും, നമ്മളോട് ഓരോ സ്റ്റോറി പറയാൻ കാണും. നമ്മൾ എന്ത് ചെയ്യണം? അത് നിരീക്ഷിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ. പിക്ക് ഔട്ട് ദ സെൻറ്റൻസസ് ദാറ്റ് ഷോ നെഹ്റൂസ് ലവ് ഫോർ നേച്ചർ. നോക്കി, നമ്മുടെ സ്റ്റോറിയിൽ നമുക്ക് തന്നിരിക്കുന്ന ഈ ചാപ്റ്ററിൽ പല ഭാഗത്തും പ്രകൃതിയോടുള്ള സ്നേഹം, നെഹ്റുവിന് പ്രകൃതിയോടുള്ള സ്നേഹത്തെ കാണിക്കുന്ന വരികളുണ്ട്. അങ്ങനത്തെ സെൻസ് നോക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെ എഴുതാം? ഇപ്പം വെൻ യു ഗ്രോ അപ്പ് യു വിൽ റീഡ് അബൌട്ട് ദ സ്റ്റോറി ഓഫ് ദ എർത്ത് ആൻഡ് ദ പീപ്പിൾസ് ഇൻ ഫാക്ട് ബുക്സ്. യു വിൽ ഫൈൻഡ് ഇറ്റ് മോർ ഇൻട്രസ്റ്റിംഗ് ദാൻ എനി അതർ സ്റ്റോറി ഓർ നോവൽ ദാറ്റ് യു മേ ഹാവ് റെഡ്. If a little pebble can tell you so much more, could we learn from all the rocks and mountains and the many other things we see around us? ഈ സെൻറ്റൻസ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? നെഹ്റുവിന് പ്രകൃതിയെ ഭയങ്കര ഇഷ്ടമാണെന്ന്. നോക്കിക്കേ, അതായത് അദ്ദേഹം എന്താ പറയുന്നത്? നീ വളർന്ന് വലുതാകുമ്പോൾ നീ എന്ത് ചെയ്യും? നിനക്ക് പ്രകൃതിയെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. എങ്ങനെയാ? വലിയ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ. ഓക്കെ. അതുപോലെ തന്നെ ഈ ഭൂമിയെക്കുറിച്ച്, നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് പഠിക്കുന്നത് മറ്റുള്ള കഥകളും അതേപോലെ നോവൽ വായിക്കുന്നേക്കാളും ഒത്തിരിയും ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. നല്ല രസമായിരിക്കും എന്ത് വായിക്കാൻ? ഭൂമിയെക്കുറിച്ചുള്ള കഥ വായിക്കാനായിരിക്കും ഏറ്റവും രസം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ. എന്നിട്ട് അദ്ദേഹം എന്താ പറയുന്നത്? ഒരു ചെറിയ പെബിൾ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കഥയിൽ കണ്ടിരുന്നില്ല. എന്താണ് പെബിൾ? ചെറിയ ഉരുളൻ കല്ലല്ലേ, ഒരു കുഞ്ഞ് ചെറിയ ഉരുളൻ കല്ല്, മിനുസമുള്ള. ഓക്കെ. അപ്പം അങ്ങനത്തെ നല്ല സ്മൂത്ത് കല്ലിന് പോലും പറയാൻ ഇത്രയും കഥയുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ മലകൾക്കും നമ്മുടെ പാറകൾക്കും എല്ലാം എന്തെല്ലാം നമ്മളോട് പറയാൻ കാണും എന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലേ. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നെഹ്റുവിന് പ്രകൃതിയെ, ഭൂമിയെ വളരെയധികം ഇഷ്ടമുണ്ട്. വാട്ട് ആർ ദ പേജസ് ആൻഡ് ആൽഫബറ്റ്സ് ഓഫ് നേച്ചർ അക്കോർഡിംഗ് ടു നെഹ്റു? നെഹ്റു പറയുന്നുണ്ടല്ലേ, പ്രകൃതി എന്ന പുസ്തകത്തിലെ
പേജുകളും അതുപോലെ അക്ഷരങ്ങളും എന്ന് പറയുന്നില്ലേ? എന്തൊക്കെയാണ് പ്രകൃതി എന്ന പുസ്തകത്തിലെ പേജുകളും അതേപോലെ അക്ഷരങ്ങളും എന്തൊക്കെയാണ്? ലിറ്റിൽ സ്റ്റോൺസ് ലൈങ് ഇൻ ദ റോഡ് ഓർ ഓൺ ദ മൗണ്ടൻ സൈഡ് ആർ ദ പേജസ് ആൻഡ് ആൽഫബറ്റ്സ് ഓഫ് നേച്ചർ. അതായത് പ്രകൃതി എന്ന പുസ്തകത്തിലെ പേജും ആൽഫബറ്റും ഒക്കെ എന്താണ്? അക്ഷരങ്ങളും പേജുകളും ഒക്കെ എന്താണ്? നമ്മൾ കാണുന്ന കുഞ്ഞു കല്ലുകളില്ലേ റോഡിന്റെ സൈഡിലൊക്കെ കിടക്കുന്ന ആ കല്ലുകളും അതേപോലെ മലയുടെ മലഞ്ചെരുവിലൊക്കെ കിടക്കുന്ന കല്ലുകളൊക്കെ എന്താണ്? ആ പ്രകൃതി എന്ന പുസ്തകത്തിലെ പേജുകളാണ്, അതേപോലെ ആൽഫബറ്റ്സ് ആണ്. വാട്ട് ഡസ് നെഹ്റു മീൻ ബൈ ഗുഡ് ഐസ് ടു സീ ആൻഡ് ഇയേഴ്സ് ടു ഹിയർ? എന്താണ് നെഹ്റു പറയേണ്ട അർത്ഥം? നമുക്ക് നല്ല കണ്ണുണ്ടായിരിക്കണം കാണാൻ, അതേപോലെ നല്ല ചെവി ഉണ്ടായിരിക്കണം കേൾക്കാൻ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? Keen observation power and the ability and interest to hear every sound of nature. അതായത് പ്രകൃതിയുടെ എല്ലാ ശബ്ദവും കേൾക്കാനും കാണാനുമുള്ള നമുക്ക് എന്തുണ്ടായിരിക്കണം? ഒന്ന് സൂക്ഷ്മമായ നിരീക്ഷിക്കാനുള്ള ആ ഒരു ശക്തി ഉണ്ടായിരിക്കണം. എന്ത് കാര്യവും സൂക്ഷ്മമായി കണ്ട് നിരീക്ഷിക്കുവാൻ, അതേപോലെ തന്നെ എല്ലാം കേൾക്കുവാനുള്ളൊരു കഴിവും ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? പ്രകൃതിയെ കേൾക്കുവാനും കഴിയുവാനും നമ്മളെ കൊണ്ട് കഴിയത്തുള്ളൂ. ആക്ടിവിറ്റി 1. I'm afraid I can only tell you very little in these letters of mine. What does the expression I am afraid means? Choose the best option from those given below in the box. അതായത് നെഹ്റു പറയുന്നുണ്ടല്ലേ, എനിക്ക് പേടിയാണ്, എനിക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിന്നോട് എൻ്റെ കത്തുകളിലൂടെ എനിക്ക് നിന്നോട് പറയാൻ കഴിയത്തുള്ളൂ. ഇവിടെ അദ്ദേഹത്തിന് പേടിയാണ് എന്ന് പറയുന്നില്ല, അദ്ദേഹത്തിന് ഭയമാണെന്ന് പറയുന്നില്ലേ? അത് എന്തുദ്ദേശത്തോടാണ് അദ്ദേഹം പറയുന്നത്? അതിൽ ഭയം എന്നുദ്ദേശിക്കുന്ന എന്ത് രീതിയിലാണ്? നോക്കിക്ക് 3 ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിൽ എന്താണെന്ന് സെലക്ട് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അതായത് നെഹ്റു ഈസ് അഫ്രൈഡ് ടു ടെൽ സംതിങ്, നെഹ്റുവിന് എന്തോ പറയാൻ പേടിയാണ്, നെഹ്റുവിന് എന്തോ പറയാൻ ഭയമുണ്ട്, അങ്ങനെയാണോ? അതോ നെഹ്റു ഫീൽസ് ദാറ്റ് ഇന്ദിര വിൽ ബി ഫ്രൈറ്റൻ, അതോ നെഹ്റുവിന് തോന്നുന്നു ഇത് വായിക്കുമ്പോൾ ഇന്ദിര പേടിച്ചു പോവും, ഭയന്നു പോവും, അതാണോ കാരണം? അതോ നെഹ്റു ഈസ് ഡൗട്ട്ഫുൾ വെദർ ഹിസ് ലെറ്റേഴ്സ് വിൽ നോട്ട് ബി സഫിഷ്യൻറ്റ് ടു പ്രൊവൈഡ് കംപ്ലീറ്റ് ഇൻഫർമേഷൻ. അതായത് നെഹ്റുവിന് ഒരു സംശയമുണ്ട്, എന്താണ്? അദ്ദേഹത്തിൻ്റെ കത്ത് വായിക്കുമ്പോൾ അവർക്ക് എല്ലാ ഇൻഫർമേഷനും കംപ്ലീറ്റ് ആയിട്ടുള്ള പൂർണ്ണതയുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ എന്ത് ഭയമാണ് നെഹ്റുവിനുള്ളത്? 3ാമത്തെയാണ് അല്ലേ? കാരണം അദ്ദേഹം പറയുന്നുണ്ടല്ലോ അല്ലേ, എൻ്റെ ഈ കത്തുകളിലൂടെ എനിക്ക് എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല. ആ ഒരു ഭയമാണ് ആർക്കുള്ളത്? നെഹ്റുവിന് ഉള്ളത്. ആക്ടിവിറ്റി 2 നോക്കിയേ. നെഹ്റു ടെൽസ് ദ സ്റ്റോറി ഓഫ് എ പെബിൾ, റീഡ് ഇറ്റ്. അതായത് നെഹ്റു നമ്മളോടൊരു കഥ പറയാണ്. ആരെക്കുറിച്ചുള്ള കഥയാണ്? പെബിളിൻ്റെ, ഓക്കെ, ഉരുളൻകല്ലിൻ്റെ കഥയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് വായിക്കാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മളിത് ഓൾറെഡി ഇതിൻ്റെ ഇതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിരുന്നു ചാപ്റ്ററിൻ്റെ എക്സ്പ്ലനേഷനിൽ, അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. ഓക്കെ. Once upon a time, long, long ago, the stone was a bit of a rock with plenty of edges and corners. Probably it rested on some mountainside. Then came the rain and washed it down to the little valley where it found a mountain stream, which pushed it on and on till it reached a little river. And the little river took it to a big river. And all the while it was rolling and rolling at the bottom of the river, its edges were worn away and its rough surface made smooth and shiny. Thus it became a pebble. The river carried it again and it became smaller and smaller, till at last it became a grain of sand and joined its brothers at the seaside to make a beautiful beach. Their little children used to make castles out of sand. അതായത് പെബിളിൻ്റെ കഥ നെഹ്റു ഇവിടെ പറയുക. ഓക്കെ, അപ്പം ഈ കഥ നിങ്ങൾ വായിച്ചല്ലോ, നമ്മളോട് ഇനി എന്താ പറഞ്ഞേക്കുന്നത്? ഇമാജിൻ ദ പെബിൾ ഈസ് ടെല്ലിങ് ഇറ്റ്സ് ഓൺ സ്റ്റോറി. ഹൗ വുഡ് ദ സ്റ്റോറി ബി? യു മേ ബിഗിൻ ലൈക്ക് ദിസ്. അതായത് നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒന്ന് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മൾ കണ്ടത് ഇത് നെഹ്റു പറയുന്ന കഥയായിട്ടല്ലേ കണ്ടത്, പെബിളിൻ്റെ കഥ. ഇനി നോക്കി, ഈ പെബിള് സ്വന്തമായിട്ട് ആ കഥ പറയുക. അതിൻ്റെ കഥ, പെബിളിൻ്റെ കഥ അത് സ്വയം പറയുവാണെങ്കിൽ ആ കഥ നമ്മൾ എങ്ങനെയായിരിക്കും എഴുതുന്നത്? ഓക്കെ, ഇത് നമ്മളിപ്പോൾ വായിച്ചത് നെഹ്റു പറയുന്നതായിട്ടാണ് നമ്മൾ വായിച്ചത്. ഇനി ആ പെബിള് സ്വയം അതിൻ്റെ കഥ പറയുകയാണെങ്കിൽ അപ്പം നമുക്ക് ആ പാരഗ്രാഫ് നമുക്കത് എങ്ങനെ എഡിറ്റ് ചെയ്ത് എഴുതാൻ പറ്റും? ഓക്കെ, നമ്മളോടൊപ്പം ഇത് റീറൈറ്റ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ടിങ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കി, നെഹ്റു പറയുമ്പോൾ ഇറ്റ്, ദ സ്റ്റോണ്, അതേപോലെ ദ പെബിൾ, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളായിരിക്കും ഉപയോഗിക്കുന്നത് അല്ലേ? കാരണം നെഹ്റു അല്ലേ അതിനെക്കുറിച്ച് പറയുന്നത് അല്ലേ? അപ്പം ആ ഒരു പെബിൾ സ്വയം കഥ പറയുമ്പോൾ എങ്ങനെ ഇരിക്കും? ഐ
മൈ, മീ എന്നൊക്കെയുള്ള വാക്കുകളായിരിക്കും ഉപയോഗിക്കുന്നത് അല്ലേ. ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ അതിലേക്കൂടെ പോയി, അപ്പോൾ എനിക്ക് ഇങ്ങനെയായിരുന്നു, എൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളല്ലേ നമ്മൾ സ്വയം നമ്മുടെ കഥ പറയുമ്പോൾ പറയുന്നത്. ഞാൻ, എൻ്റെ, എനിക്ക്, ഇങ്ങനെയൊക്കെ. അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ അതിന് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഐ, മൈ, മീ, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ. ഓക്കെ, അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റി എഴുതിയാൽ നമുക്കിത് ക്ലിയർ ആവും. നോക്കൂ, ഞാനിപ്പം അതൊന്ന് എഡിറ്റ് ചെയ്ത് അതൊന്ന് റീറൈറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. ഓക്കെ, നോക്കാം. നമുക്ക് എങ്ങനെ എഴുതാം? വൺസ് upon a time, long, long ago, I was a bit of a rock with plenty of edges and corners. കണ്ടോ, ദ സ്റ്റോണിന് പകരം ഞാൻ അവിടെ എന്ത് ചേർത്തു? ഐ ചേർത്തു. Probably I rested on some mountain side. നോക്കിക്കേ, ഇറ്റ് റെസ്റ്റഡിന് പകരം എന്തായി? I rested ആയി. Okay. Then came the rain and washed me down to the little valley where I found a mountain stream. നോക്കിക്കേ, ഇറ്റിന് പകരം എന്താക്കി? വീണ്ടും ഐ ആക്കി. When pushed me on and on till I reached a little river. കണ്ടോ, ഇറ്റിന് പകരം നമ്മൾ എന്ത് ചേർത്തു? ഐ ചേർത്തു. ഓക്കെ. And the little river took me to a big river. കണ്ടോ, അവിടെ എന്താ? അവിടെ ഇറ്റിന് പകരം ഞാൻ എന്ത് ചേർത്തു? ഐ ചേർത്തു. ഓക്കെ. And all the while I rolled and rolled at the bottom of the river. ഓക്കെ, ഇവിടെ നമ്മൾ സ്വന്തം കഥയല്ലേ പറയുന്നത്. അപ്പോൾ പാസ്റ്റ് ടെൻസിലാണ് പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? റോളിംഗ് എന്നല്ലേ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയുന്നത്? റോൾഡ്. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യമായിട്ടാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പം എന്നിട്ട് നോക്കിയേ, ഇറ്റ്സ് എഡ്ജസിന് പകരം നമ്മൾ എന്തെഴുതും? മൈ എഡ്ജസ് വെർ വോൺ അവേ ആൻഡ് മൈ റഫ് സർഫസ് മെയ്ഡ് സ്മൂത്ത് ആൻഡ് ഷൈനി. കണ്ടോ, എന്താ പറ്റിയത്? അതിൻ്റെ എന്ന് പറയുന്നതിന് പകരം എൻ്റെ എന്നാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ദസ് ഐ ബിക്കം എ പെബിൾ. അങ്ങനെ ഞാനൊരു പെബിളായി മാറി. ദ റിവർ ക്യാരിഡ് മീ അഗെയിൻ ആൻഡ് ഐ ബിക്കം സ്മോളർ ആൻഡ് സ്മോളർ till at last I became a grain of sand and joined my brothers at the seaside to make a beautiful beach. Their little children used to make castles out of sand. മനസ്സിലായല്ലോ? അപ്പോൾ എന്താ ഞാനിതിൽ വ്യത്യാസം വരുത്തിയെന്ന്? വളരെ എളുപ്പമാണ് കേട്ടോ. ഇത്രയും എളുപ്പമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിനൊക്കെ വരുവാണെങ്കിൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നോക്കാം. നെക്സ്റ്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? ആക്ടിവിറ്റി 3. The present world faces many threats. It is our duty to protect nature. That your school nature club is organizing an awareness program to protect nature. Prepare a speech for the occasion. ഓക്കെ, നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മളുടെ സ്കൂളിൻ്റെ ക്ലബിൽ വെച്ച് അതിൻ്റെ കീഴിൽ എന്ത് ചെയ്യുക? ഒരു അവയർനെസ് പ്രോഗ്രാം നടത്തും. എന്തിനാ? പ്രകൃതി സംരക്ഷണത്തിനെ കുറിച്ച്, പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചൊരു പ്രോഗ്രാം നടത്തും. ഓക്കെ, അപ്പം നമ്മളോട് പറഞ്ഞേക്കുക, എന്താണ് പറഞ്ഞേക്കുന്നത്? പ്രിപ്പയർ എ സ്പീച്ച് ഫോർ ദ ഒക്കേഷൻ. ആ ഒരു ഒക്കേഷന് വേണ്ടി ഒരു സ്പീച്ച് തയ്യാറാക്കാനോ ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രസംഗത്തിൽ എന്തൊക്കെയാണ് വേണ്ടത്? പ്രസംഗത്തിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണം? നമ്മൾ ആരോടാണോ പറയുന്നത് അല്ലേ, അവരെ എടുത്ത് ആദ്യമേ പറയണം. പിന്നെന്ത് കാണണം? സാല്യൂട്ടേഷൻ വേണം അല്ലേ, റെസ്പെക്റ്റഡ്, അങ്ങനെ എന്തെങ്കിലും, ഗുഡ് മോർണിംഗോ എന്തെങ്കിലും പറയണം. പിന്നെ എന്ത് വേണം? ഹൗ വിൽ യു ബിഗിൻ ദ സ്പീച്ച്. നമ്മൾ എങ്ങനെ സ്പീച്ച് തുടങ്ങുന്നത്? പിന്നെ സ്പീച്ചിന് എന്തെങ്കിലും കൊട്ടേഷൻ ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഐഡിയ, നിങ്ങളുടെ ആഗ്രഹം സ്പീച്ചിലൂടെ, പ്രസംഗത്തിലൂടെ പറയാനുണ്ടോ? പിന്നെ നോക്കിയേ, എങ്ങനെയാണ് നിങ്ങൾ ആ സ്പീച്ച് അവസാനിപ്പിക്കുന്നത്? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നോക്കിക്കേ, ഞാനൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ തരാം. നിങ്ങൾ സ്വയം സ്പീച്ച് എഴുതാൻ ശ്രമിക്കണം. ഓക്കെ. ഗുഡ് മോർണിംഗ് എവ്രി വൺ ആൻഡ് ഓൾ പ്രസന്റ് ഹിയർ. I am happy to inform you that we are here to celebrate World Environment Day under our school nature club. I'm sure we all want to save the environment, our nature, at any cost. Nature is the world around us. We all human beings depend on nature every time and for everything. Many people admire the beauty of nature and even they write many novels and poems on it. This is because the beauty of nature cannot be expressed in one single word or saying. It provides the humans, animals, and all the living beings on the earth a place to live with the joy of natural resources. Nature is the mother of all as it helps to sustain our life. Despite the importance of nature in human life, we are spoiling its balance only due to our greediness. Beautiful forests have been destroyed, rivers have been polluted, and vast open lands have been consumed for buildings and factories. We are giving challenges to nature by doing activities as hunting down animals, cutting down trees, releasing poisonous gases and polluting rivers. Today's world is facing the biggest problem of global warming, which has a serious impact on our environment.
So, we all think seriously about our activities and help to bring about situations under control. Although governments are employing various means to conserve nature, individuals must also come forward to contribute to saving nature. In the end, I would just say, let us stand unitedly for the cause of nature. If we protect the earth will protect us. Thank you. Okay, അപ്പോൾ ഞാൻ എങ്ങനെയാണ് സ്പീച്ച് എഴുതിയത്? തുടക്കത്തിൽ ഞാൻ പറഞ്ഞെന്താ, ഗുഡ് മോർണിംഗ്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ എന്ത് പറഞ്ഞു, എനിക്ക് വളരെ സന്തോഷമുണ്ട്, നമ്മളിന്നിവിടെ വേൾഡ് എൻവയറൺമെൻറ്റ് ഡേ അതിൻ്റെ നമ്മളുടെ സ്കൂളിൻ്റെ കീഴിലുള്ള നേച്ചർ ക്ലബിൻ്റെ കീഴിൽ നമ്മളിന്നിവിടെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. എനിക്ക് ഉറപ്പുണ്ട് നമുക്ക് എല്ലാവർക്കും പ്രകൃതിയെ സംരക്ഷിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടെന്ന്. അതേപോലെ നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന എല്ലാം എന്താണ്, പ്രകൃതി തന്നെയാണ്. നേച്ചർ ഈസ് ദ വേൾഡ്. നമ്മളുടെ ലോകം എന്താണ്, നമ്മളുടെ ലോകം ഈ പ്രകൃതിയാണ്. നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മൾ ആശ്രയിക്കുന്നത് അല്ലേ, എപ്പോഴും നമ്മൾ ആശ്രയിക്കുന്ന എന്തിനെയാണ്, പ്രകൃതിയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രകൃതിയെ ആസ്വദിക്കുന്ന ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് നോവലുകളും കവിതകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. എന്താ കാരണം ഒറ്റ വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല അല്ലേ പ്രകൃതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അത് മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും എന്ത് ജീവജാലങ്ങൾക്കാണെങ്കിലും പ്രകൃതി എന്ത് തരുന്നുണ്ട്, അത് ജീവിക്കാൻ ഒരു സ്ഥലം നൽകുന്നുണ്ട്. അതേപോലെ നമുക്ക് വേണ്ടി എല്ലാ പ്രകൃതി വിഭവങ്ങളും നമ്മൾക്ക് പ്രകൃതിയിൽ നിന്നും കിട്ടുന്നുണ്ട്. നമ്മളുടെ അമ്മയാണ് പ്രകൃതി, കാരണം പ്രകൃതി നമ്മളെ വളർത്തുന്നു. പക്ഷെ ഇത്രയൊക്കെ മൂല്യം പ്രകൃതിക്ക് മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഓരോ രീതിയിലും നശിപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ. എങ്ങനെയാ ബ്യൂട്ടിഫുൾ നല്ല മനോഹരമായ വനങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്, അത് നശിപ്പിക്കുന്നു. പിന്നെ പുഴകളും നദികളും ഒക്കെ എന്ത് ചെയ്യുന്നു, പൊല്യൂട്ട്, അതായത് മലിനപ്പെടുത്തുന്നു. പിന്നെന്താ ചെയ്യുന്നത്, വലിയ സ്ഥലങ്ങളെല്ലാം നമ്മൾ ഇടിച്ചു നിരത്തി നമ്മൾ ഫാക്ടറീസും ബിൽഡിങ്സും ഒക്കെ പണിയുന്നു. ഇതുകൊണ്ടൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യം ചെയ്യുമ്പോൾ അത് പ്രകൃതിക്ക് തന്നെ ഒരു വലിയ വെല്ലുവിളിയാണ് അല്ലേ. എങ്ങനെയൊക്കെയാണ് നമ്മൾ മരങ്ങൾ കട്ട് ചെയ്യുന്നു, അതേപോലെ വല്ലാത്ത ഗ്യാസുകളൊക്കെ അല്ലേ, പോയിസൺ ഫാക്ടറിയിൽ നിന്നൊക്കെ വരുന്ന ഗ്യാസുകളൊക്കെ അന്തരീക്ഷമായിട്ട് മിക്സ് ആവുന്നു, പ്രകൃതിയിൽ ചേരുന്നു, നദികളൊക്കെ പൊല്യൂട്ട് ആവുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മളിപ്പോൾ എന്താ കാണുന്നത്, വലിയൊരു ഇപ്പോഴത്തെ നമ്മുടെ മോഡേൺ വേൾഡിന്റെ വലിയൊരു പ്രശ്നമാണ് എന്ത്, ഗ്ലോബൽ വാർമിംഗ് അല്ലേ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ പ്രവൃത്തിയൊന്നും എന്തിനു വിരോധമായിരിക്കരുത്, പ്രകൃതിക്ക് എഗെയിൻസ്റ്റ് ആയിരിക്കരുത്. അതുകൊണ്ട് എനിക്ക് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കാം, പ്രകൃതിക്ക് വേണ്ടി നമുക്ക് യുണൈറ്റ് ആയിട്ട് ഒരുമിച്ച് നിൽക്കാം. നമ്മൾ പ്രകൃതിയെ സംരക്ഷിച്ചാൽ പ്രകൃതി നമ്മളെയും സംരക്ഷിക്കും. താങ്ക് യു എന്ന് പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിച്ചു. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളതാണ് എഡിറ്റിംഗ്. ഓക്കെ, എഡിറ്റിംഗ് എല്ലാവർക്കും അറിയാമല്ലോ, എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കേ. നമുക്ക് എന്താ തന്നിരിക്കുന്നത്, ആഫ്റ്റർ റീഡിംഗ് ദ സ്റ്റോറി ഓഫ് ദ പെബിൾ, ഹരിത, എ സ്റ്റുഡന്റ് ഓഫ് ക്ലാസ് 6, attempted to write the story of a tree, but there are some errors in it. Help her edit the story. നോക്കിക്കേ, നമ്മളുടെ പെബിളിന്റെ കഥ വായിച്ചപ്പോൾ നമ്മുടെ ഹരിതയ്ക്ക് എന്ത് തോന്നി, ഹരിത 6ാം ക്ലാസ്സിലെ കുട്ടിയാണ്, അവൾക്കും തോന്നി ഒരു കഥ എഴുതാൻ തോന്നി. ആരെക്കുറിച്ച് എഴുതാൻ, ഒരു മരത്തിനെ കുറിച്ചൊരു കഥ എഴുതാൻ തോന്നി. ഓക്കെ, അപ്പോൾ അവളൊരു കഥ എഴുതി, പക്ഷെ അതിൽ ചില എററൊക്കെ ഉണ്ട്, തെറ്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് ചില വേർഡ്സ് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അവിടെ എന്തൊക്കെ എഴുതാം നോക്കാം. വൺസ് അപ്പോൺ എ ടൈം ദ ട്രീ വാസ് എ സീഡ് പ്ലാന്റഡ് ബൈ എ ഗാർഡനർ. വിത്തല്ല വരുന്നത്, അവിടെ എന്താണ് വരേണ്ടത്, ബൈ. ഇറ്റ് റെസ്റ്റഡ് ഇൻ ദ സോയിൽ till the rains came. The seed wished to see the outside world. It pushed out a sprout. From it, 2 tender green leaves peeped out. The cool wind touched its heart and sunlight shone upon it. It grew and danced in the breeze, and soil gave it food and water. It grew in strength and spread out its branches. It gave shade and people took rest under it. കണ്ടോ, നമ്മൾ സ്റ്റോറി ഇങ്ങനത്തെ എഴുതുമ്പോൾ ഇങ്ങനെ പാസ്റ്റ് ടെൻസ് ആണ് എഴുതുന്നത്. കണ്ടോ, എല്ലാത്തിൻ്റെ എന്താ കഴിഞ്ഞു പോയതാണ് നമ്മൾ എഴുതുന്നത്. സ്റ്റാൻഡ് കണ്ടോ, സ്റ്റുഡായി, ടച്ച് ടച്ച്ഡായി, ടേക്ക് ടുക്കായി. മനസ്സിലായോ എന്താ വ്യത്യാസം വന്നേക്കുന്നത്. അതേപോലെ വിത്തല്ല അവിടെ വരേണ്ടത്, ബൈ ആണ് വരേണ്ടത്. പിന്നെ ഓൺ ദ സോയിൽ അല്ല, ഇൻ ദ സോയിൽ. കണ്ടോ, അതേപോലെ 2 ലീഫ് എന്നാണ് ഇരിക്കുന്നത്. 2 ഇലകൾ എന്ന് പറയുമ്പോഴെങ്ങനെ, 2 ഇല എന്നല്ല പറയുന്നത്, 2 ഇലകളല്ലേ, അപ്പോൾ 2 ലീവ്സ്. മനസ്സിലായോ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന്. ഓക്കെ, നെക്സ്റ്റ് നമ്മളോട് പറഞ്ഞിരിക്കുന്ന പ്രോജക്റ്റ് വർക്കാണ്. ഓക്കെ, പ്രോജക്റ്റ് വർക്കിൽ പ്രിപ്പയർ എ കോളേജ് ബൈ കളക്ടിങ് പിക്ചേഴ്സ്, പേപ്പർ കട്ടിംഗ്, ഷോയിങ് ദ ഹാർമോണിയസ് ലിവിംഗ് ഓഫ് മാൻ, ബേർഡ്സ്, ആനിമൽസ്, ട്രീസ് എക്സെട്ര, ഗിവ് എ സ്യൂട്ടബിൾ ടൈറ്റിൽ ടു. അതായത് നമ്മളോട് ഒരു പ്രോജക്റ്റ് വർക്ക് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു ആൽബമാണ് കേട്ടോ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് നെറ്റിൽ നിന്നൊക്കെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ മാഗസിൻ, ബുക്ക്,
ടെക്സ്റ്റ് എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങളോ പത്രത്തിൽ നിന്നൊക്കെ എടുക്കുക, എന്താ കട്ടിങ്ങുകൾ എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതായത് നമ്മളും പ്രകൃതിയും മനുഷ്യരും പ്രകൃതിയായിട്ടോ മൃഗങ്ങളായിട്ടോ ഒക്കെ ഇണങ്ങി സന്തോഷത്തോടെ ഇരിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പിക്ചർ നിങ്ങൾ ഒരു ബുക്കിൽ ആൽബം പോലെ ഒട്ടിച്ച് ചേർക്കുക. ഓക്കെ, എന്നിട്ട് അതിനൊരു പേരും ഒരു ടൈറ്റിലും കൂടി കൊടുക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം? ഷെയർ ചെയ്യണം, അതിനോടൊപ്പം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, so keep watching. God bless you. Thank you.